നമസ്കാരം. ഓരോ ഭാരതീയനും അഭിമാനമാവുകയാണ് ഈ ഭാരതപുത്രിമാർ. ടോക്കിയോ ഒളിമ്പിക്സിൽ വിജയം വരിച്ച് മികച്ച പ്രകടനവും കാഴ്ചവെച്ച് തിരിച്ചുവന്ന മീരാഭായ് ചാനും പി വി സിന്ധുവും ഒക്കെ നാട്ടിലേക്ക് മടങ്ങിവന്നത് നാം ഏവരും കണ്ടിരുന്നു. കേന്ദ്ര സർക്കാർ നൽകിയ പുതിയ ജോലിക്ക് മീരാഭായ് ചാനു പ്രവേശിക്കുമ്പോൾ ഭൂമി തൊട്ട് വന്ദിച്ചാണ് ആദ്യമായി അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത്. മാത്രമല്ല ദീപാവലി ആഘോഷിച്ച ചിത്രവും രാഷ്ട്രീയ സ്വയംസേവിക സമിതിയുടെ നാഗ്പൂരിലെ വിജയദശമി ചടങ്ങിൽ പങ്കെടുത്ത ചിത്രവും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിനു പിന്നാലെ ബാഡ്മിന്റൺ താരം പി വി സിന്ധു നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആരതി ഒഴിഞ്ഞ് താരത്തെ തിരിച്ചു വീട്ടിലേക്ക് സ്വീകരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു. സിന്ധു ആരതി തൊട്ട് തൊഴുന്നതും നമുക്ക് ആ വീഡിയോയിൽ കാണാം. ഇപ്പോഴിതാ ഒളിമ്പിക്സ് മെഡൽ നേട്ടം ദുർഗാദേവിക്ക് സമർപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് പി വി സിന്ധു. മെഡൽ നേട്ടവുമായി നാട്ടിലെത്തിയ ശേഷം വിജയവാഡയിലെ കനകദുർഗ ക്ഷേത്രത്തിൽ സിന്ധു ദർശനം നടത്തി. അടുത്ത ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേട്ടത്തിനായി ദേവിയുടെ അനുഗ്രഹം തേടിയതായും സിന്ധു പറഞ്ഞു. മാത്രമല്ല ക്ഷേത്രത്തിലെത്തിയ സിന്ധുവിനെ ഭാരഭാഗികൾ പൂർണ്ണ കുംഭം നൽകിയാണ് സ്വീകരിച്ചത്. കൂടാതെ കനകദുർഗാദേവിയുടെ ചിത്രവും പ്രസാദവും പട്ടുവസ്ത്രങ്ങളും സിന്ധുവിനെ സമ്മാനിക്കുകയും ചെയ്തു. ഇനി തന്റെ ലക്ഷ്യം 2024 ഒളിമ്പിക്സ് ആണെന്നും അന്ന് സ്വർണ്ണ മെഡൽ നേടുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും സിന്ധു പറഞ്ഞു. ഒളിമ്പിക്സിന് പോകുന്നതിന് മുൻപ് താൻ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തിയിരുന്നതായും ഒളിമ്പിക്സ് മെഡൽ നേട്ടം അമ്മയുടെ അനുഗ്രഹമായിരുന്നുവെന്നും സിന്ധു നമ്മളോട് പറയുകയാണ്. അഭിമാനിക്കാം ഇവരെ ഓർത്ത്. എത്ര ഉന്നതങ്ങളിൽ എത്തിയിട്ട് പോലും ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാത്തുസൂക്ഷിക്കുന്ന ഇവരെ പോലുള്ളവരാണ് നമ്മുടെ നാടിന്റെ അഭിമാനം. നാം ഏവരും മാതൃകയാക്കണം ഇവരെ. അല്ലാതെ വലിയ പൊട്ടും തൊട്ട് വെബിനോസവും പറഞ്ഞ് നാടിന്റെ സംസ്കാരവും പൈതൃകവും ആചാര അനുഷ്ഠാനങ്ങളെയും കുറ്റം പറഞ്ഞ് നടക്കുന്നതല്ല പെണ്ണ്. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്. ഹോട്ട്ലൈൻ എന്ന പേരിൽ തത്വമയി ചാനൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംവാദ പരമ്പര തീർച്ചയായിട്ടും അത് അനുവാചകരിൽ വലിയ ഒരു സ്വാഗതമായിരിക്കും ലഭിക്കുകയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആശയവിനിമയം നടത്താൻ, വാദമുഖങ്ങൾ ഉന്നയിച്ച് വിഷയങ്ങളെ സമർത്ഥിക്കാൻ എല്ലാവർക്കും കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. തീർച്ചയായിട്ടും ഈ ഹോട്ട്ലൈൻ ജനമനസ്സുകളിൽ വലിയ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധത്തിലും അതിന് സ്വാഗതം ഈ നാട്ടിലെ ജനങ്ങൾ നൽകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.